നമസ്കാരം. ഭാരതത്തിൽ മാത്രമല്ല ഹൈന്ദവ ദർശനങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും വേരോട്ടം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണാം. ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രമായ നേപ്പാളിലും ഈ വിശ്വാസത്തിൻ്റെ അടയാളങ്ങൾ ധാരാളമായി കാണാൻ സാധിക്കും. അത്തരത്തിലൊന്നാണ് അവിടുത്തെ ബുദ്ധനീലകണ്ഠ ക്ഷേത്രം. ഒട്ടേറെ പ്രത്യേകതകളും വിശേഷങ്ങളുമുള്ള ബുദ്ധനീലകണ്ഠ ക്ഷേത്രം തീർത്ഥാടകരുടെയും വിശ്വാസികളുടെയും സ്ഥിരം സന്ദർശന കേന്ദ്രം കൂടിയാണ്. ഒട്ടേറെ കൗതുകങ്ങളും നിഗൂഢതകളും വിശ്വാസങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന ബുദ്ധനീലകണ്ഠ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലെ കാഠ്മണ്ഡു ജില്ലയിലെ ശിവപുരി മലയുടെ താഴ്വരയിലാണ്. കാഠ്മണ്ഡുവിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രമുള്ളത്. തെക്കേ ഏഷ്യയിലെ തന്നെ ശില്പവിസ്മയങ്ങളാണ് ബുദ്ധനീലകണ്ഠ ക്ഷേത്രത്തിൽ കൂടികൊള്ളുന്നത്. ശയനരൂപത്തിലുള്ള മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം തുറന്ന ക്ഷേത്രം കൂടിയാണ്. ഏപ്പണയർ ടെമ്പിൾ എന്നാണ് ഇതിനെ പറയുന്നത്. നേപ്പാളിലെ ഏറ്റവും മനോഹരമായ ചില ക്ഷേത്ര വസ്തുവിദ്യകളും പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ മാത്രം സ്വന്തമാണ്. യഥാർത്ഥത്തിൽ ബുദ്ധനീലകണ്ഠ ക്ഷേത്രം എന്ന പേരിൽ മാത്രമേ ഈ ക്ഷേത്രത്തിന് ബുദ്ധനുമായി ബന്ധമുള്ളൂ. നാരായണായന്തൻ ക്ഷേത്രം എന്നും ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. നീലകണ്ഠമുള്ളവൻ എന്നാണ് ബുദ്ധനീലകണ്ഠൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബുദ്ധനീലകണ്ഠ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കരിങ്കല്ലിൽ കൊത്തിയ വിഷ്ണുവിൻ്റെ രൂപമാണ്. ശയനരൂപത്തിലാണ് ഈ വിഗ്രഹമുള്ളത്. ഒറ്റക്കരിങ്കല്ലിൽ കൊത്തിയ ഈ വിഗ്രഹത്തിന് 6.4 അടി അഥവാ 5 മീറ്റർ ഉയരമുണ്ട്. അനന്തനാഗത്തിൻ്റെ മുകളിൽ കിടക്കുന്ന രൂപത്തിലുള്ള ഈ വിഗ്രഹം ഏറെ സവിശേഷപ്പെട്ട ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വിഗ്രഹം സ്ഥിതി ചെയ്യുന്ന തടാകത്തിന് 13 മീറ്റർ നീളമുണ്ട്. ഒരു കാലിന് മേൽ മറ്റൊരു കാൽ കയറ്റി വളരെ ശാന്തമായി കിടന്നുറങ്ങുന്ന രൂപത്തിലാണ് ഇവിടെ വിഷ്ണുവിൻ്റെ രൂപമുള്ളത്. പാലാഴിയായാണ് ഈ തടാകത്തെ കരുതിപ്പോരുന്നത്. അവിടെ അനന്തൻ്റെ 14 തലകൾക്കിടയിൽ തൻ്റെ തലവച്ച് സുഖമായി കിടക്കുന്ന വിഷ്ണുവിന് 4 കൈകളാണുള്ളത്. അതിലോരോന്നിലും ചക്രം, ശംഖ്, താമര, ഗദ എന്നിവ കാണുവാൻ കഴിയും. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഒറ്റക്കൽ വിഗ്രഹം എങ്ങനെ വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ പൊങ്ങിക്കിടക്കുന്നു എന്നത് ഇന്നും അവിടുത്തെ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. പല പരീക്ഷണങ്ങളും പഠനങ്ങളും അവിടെ നടത്തിയെങ്കിലും ഇതിനൊന്നും ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. 1957 ഒരു ശാസ്ത്രീയ പരിശോധന നടന്നുവെങ്കിലും എന്താണ് കാരണമെന്ന് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. വെബ് ഡെസ്ക് തത്വമയി.